ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചായക്കടി പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കുക എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം അല്പം കുറയ്ക്കണമെങ്കിൽ ഒരു 3 ടീസ്പൂൺ ആയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് 2 ടേബിൾ സ്പൂണാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇതെല്ലാം കൂടി നന്നായി കുഴച്ചിട്ട് കയ്യിലൊന്ന് ഒരു പിടിക്കാൻ പറ്റുന്ന ഒരു പാകത്തിൽ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് ആവണം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ആവണ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായി ചേരണം. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് പാലാണ്. അതും 1 ടേബിൾ സ്പൂൺ പാല് മതിയാവും. അപ്പോൾ നമ്മൾ ആദ്യം 1 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. നമുക്കിത് പരത്താൻ പറ്റുന്ന ആ ഒരു രീതിയിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇനി അഥവാ നിങ്ങളിത് കുഴയ്ക്കുമ്പം വെള്ളം കൂടുതലായിട്ട്, അതായത് പാല് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ടൈറ്റാക്കിയിട്ട് എടുക്കാം. ഇതേപോലെ ഉരുളകളാക്കിയിട്ട് ഞാനത് 2 പാട്ടാക്കിയിട്ടുണ്ട് പരത്തിയെടുക്കാൻ എളുപ്പത്തിനായിട്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. നന്നായി കനം കുറഞ്ഞിട്ടൊന്നും പരത്തരുത്. ഒരല്പം കട്ടിയിൽ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളത് പരത്തിയെടുക്കാൻ. ഇനി ഇത് നമുക്ക് ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു നോസിലാണ് കേട്ടോ. കേക്കിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ഒരു നോസിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കുക്കി കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. പക്ഷേ ഇത് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. അപ്പോൾ ഞാനിവിടെ വട്ടത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഷേപ്പ് ആക്കി എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. സിമ്പിളാണ്. അപ്പോൾ ഇതേപോലെ 2 സൈഡ് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ആ മുകളിലും താഴെ നിൽക്കുന്ന ആ സൈഡ് കൂടി സൈഡിലേക്കാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ആക്കിയെടുക്കുക. ഈ ഒരു ഷേപ്പ് വേണം കിട്ടാനായിട്ട് കേട്ടോ. ഇതിനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി വീർത്ത് വരും. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് നമ്മളിത് ആക്കിയെടുത്തിട്ടുള്ളത്. സിമ്പിളാണ് ആക്കാനായിട്ട്, ആർക്കും പെട്ടെന്ന് പറ്റും. 2 സൈഡ് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള 2 സൈഡ് ബാക്കിലേക്ക് ആക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒന്ന് കൈവച്ചൊന്ന് അമർത്തി കൊടുത്താൽ അതവിടെ ഒട്ടിയിരുന്നോളും. വെള്ളമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ എല്ലാതും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിലല്ല, വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചൂടാക്കുക. ചൂടായതിന് ശേഷം പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് ഇടണം. എന്നിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ വേവാണ്ടാവും. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇത് ഉണ്ടാവുക. കുട്ടികളൊക്കെ വെറുതെ എടുത്ത് കഴിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് അപ്പുറം ഇപ്പുറം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ റെഡിയാക്കി എടുത്തത്. ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടത് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറ് നമുക്ക് ആയി കിട്ടണം കേട്ടോ. 2 ഭാഗവും ആയി കിട്ടണം.
അപ്പോൾ ഇതാ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സ്നാക്ക് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മുകളിലൊരു തരിതരി തന്നെ കാണുന്നത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നമ്മൾ അത് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ള പഞ്ചസാരയാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പാണ്. തണുക്കാണ്ട് നമുക്കത് ബോട്ടിലൊക്കെ ഇട്ട് വെച്ച് ഒരാഴ്ച വരെയോ ഒരു മാസം വരെയൊക്കെ എത്ര വേണമെങ്കിലും സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാം. ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.